ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റിയും അതുപോലെ സ്പൈസിയുമായിട്ടുള്ള പൊട്ടാറ്റോ മിക്സ്ചറാണ്. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മിക്സ്ചറാണിത്. ബേക്കറിയിൽ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ഒരു 3 വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, അല്പം നെൽക്കടല, പിന്നെ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള ഈ ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് വലിയ ഹോൾസുള്ള ഭാഗമാണ് ഉപയോഗിക്കേണ്ടത്. വലിയ ഹോൾസുള്ള ഭാഗത്തൂടെ നമ്മൾ ചുരണ്ടി എടുത്തു കഴിഞ്ഞാലും നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ ഇത് വളരെ തിന്നായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മുഴുവനായിട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായി കഴുകിയെടുക്കണം. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു 3-4 തവണ കഴുകിയിട്ട് ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയിട്ട് വരണം. നമ്മൾ കഴുകുന്ന വെള്ളം ഒന്ന് ക്ലിയറായി വരുന്നത് വരെ കഴുകുന്നതാണ് നല്ലത്. എന്നാലാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം പൂർണ്ണമായിട്ടൊന്ന് പോകാനായിട്ട് ഇതിനൊന്ന് നന്നായി ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്യുമ്പം ക്രിസ്പി ആയിട്ട് വരില്ല. അപ്പോൾ ഒന്നുകിൽ കൈകൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക, അതല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ലതുപോലെ തുടച്ചെടുക്കുക. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം വെള്ളമൊന്നുമില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള പാത്രമാണ് വേണ്ടത്. ഞാനൊരു ചീനച്ചട്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മളിത് ഓയിലിലേക്ക് ഇടുന്ന സമയത്ത് നന്നായിട്ട് പതഞ്ഞ് വരും. ഏത് സ്റ്റേജിലെത്തുമ്പോഴാണോ ഇതിൻ്റെ പതഞ്ഞ് വരുന്നത് നിൽക്കുന്നത്, ആ സ്റ്റേജിലെത്തുമ്പോഴാണ് നമ്മളിത് ഓയിലിൽ നിന്ന് മാറ്റുന്നത്. അപ്പോഴേക്കും ഇത് നല്ലതുപോലെ ക്രിസ്പി ആയിട്ടുണ്ടാവും. ഒട്ടും പതയുന്നത് ഉണ്ടാവാൻ പാടില്ല. ആ സ്റ്റേജിലെത്തുമ്പോഴാണ് നിർത്തേണ്ടത്. അതുപോലെ തന്നെ ഇത് നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്ക് എടുക്കാമെന്നൊന്നും കരുതിയാരും നിൽക്കണ്ട. അത് നമ്മൾ ഓയിലിൽ നിന്ന് മാറ്റി കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ടും ഇതിനൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നതാണ്. പിന്നെ ഇത് ഓയിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം മാത്രം ക്രിസ്പി ആയിട്ട് വരും. മുകളിലുള്ള നമ്മളുടെ പൊട്ടാറ്റോ ചിപ്സ് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ പതയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നത് പോലെ ഉണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാനിത് ഫുള്ളും ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നല്ലതുപോലെ ഗോൾഡൻ കളറായിട്ടുണ്ടാവും. ബാക്കിയുള്ള ചിപ്സ് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കൂടുതൽ സമയം എടുക്കും ഇത് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. കുറച്ച് ക്ഷമയോടുകൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഫ്രൈ ചെയ്തതിൻ്റെ ഒക്കെ കളറ് നന്നായി മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതേ ഓയിലിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പീനട്ട്സ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പീനട്ട്സും ഇതുപോലെ തന്നെ നല്ല ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ചെയ്യണ്ട. ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈമിൽ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് ആ ചൂടിൽ കിടന്നിട്ട് അത് സ്വമേധയാ അത്
ക്രിസ്പി ആയിട്ട് വരും. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മിക്സ്ചറാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുളക് പൊടി ഒഴിവാക്കിയിട്ട് ഉപ്പ് മാത്രം ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാൻ പറ്റും. ഞാനിവിടെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നന്നായി ഇഷ്ടമായിട്ട് കഴിക്കുന്ന ഒരു ഡിഷാണിത്. കടലയും ഞാൻ കോരിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കറിവേപ്പില കൂടെ അതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ വേപ്പിലയും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിനൊന്ന് മിക്സ്ചറൊന്ന് മിക്സ് ചെയ്യണം. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മൾ മിക്സറിലേക്ക് ചേർക്കുന്ന സ്പൈസസ്. ഇതിൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം. കാരണം മിക്സ്ചറിന് പൊതുവേ ഒരു ലൈറ്റ് ഗോൾഡൻ കളറുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നേ ഉള്ളൂ. വേണ്ടെങ്കിൽ ഒഴിവാക്കുക. ഉപ്പ് മാത്രം ചേർത്താലും ഇത് നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോസിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ പീനട്ട്സ് കുറച്ച് ചേർക്കാം. കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബാക്കിയുള്ളത് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിവേപ്പില മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ചേർക്കുന്നതാണ് നല്ലത്. എന്നാൽ അത് പൊടിയാതെ നമുക്ക് അതേ രീതിയിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഉപ്പിൻ്റെയും മുളകിൻ്റെയും ഒക്കെ അളവ് അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇത് കൈവച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും അതുപോലെ ക്രിസ്പിയും നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഈ മിക്സ്ചർ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു ഡിഷുമായിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും താങ്ക് യു.